വയ്യായിരിക്കുന്ന സമയത്ത് ഓരോരോ ആഗ്രഹങ്ങളെ കിണറ്റിങ്കര പോയി കുളിക്കണം. വേറെ എന്തെങ്കിലും ആഗ്രഹങ്ങളുണ്ടോ ഇനി? നമുക്കിന്ന് ഇച്ചിരി ചൂച്ചു ചോദിച്ചാലോ? ഇങ്ങനെ പിടിച്ചോ കേട്ടോ. ആകാശം നോക്കിയിരിക്കുവാണേ. അല്ലെങ്കിലും കുളിക്കാൻ പറയുമ്പോൾ ഇങ്ങനെ എന്തെങ്കിലും ആലോചിച്ചോണ്ട് ഇങ്ങനെ ഇരുന്നോണം. ഒഴിച്ചോ? ആഹാ, ആകെ ഇത്ര ഉള്ളോ? അതെങ്ങനെ? വെള്ളം കുടിക്കുകയില്ല, പിന്നെ എങ്ങനെ ശരിയാവും? ചേട്ടേ, നമുക്കെന്നാ കുളിച്ചാലോ മഴയ്ക്ക് മുമ്പായിട്ട്? അപ്പൊ ഈ തലേ തേച്ചേക്കുന്ന എണ്ണ എവിടെ നിന്നാ? ചേട്ടായി കുളിച്ചായിരുന്നു, പക്ഷെ നമുക്ക് ഒന്നുകൂടെ കുളിക്കാം. ആൾക്കാരൊക്കെ വരുമ്പോഴേ നമുക്കൊന്ന് വൃത്തിയായിട്ടിരിക്കണ്ടേ? ഇത് കഴിഞ്ഞിട്ട് വേണ്ടേ എനിക്ക് പുറത്തേക്ക് പോവാൻ. നമുക്ക് പാപ്പം മേടിക്കണ്ടേ? അടി പൗഡറൊക്കെ ഇട്ട് സുന്ദരനായല്ലോ. നമുക്ക് ഇച്ചിരി കഞ്ഞി കുടിച്ചാലോ? ഇനി വാ വെറുതെ. ഇത് അനിയന്റെ ചേട്ടൻ തന്നെയാണല്ലോ. ഏതാണ് തിരക്ക? വീണുപോകും ഓർമ്മതൻ തൂവലം നെഞ്ചിനുള്ളിൽ പാറി വീണു പിന്നെയും വഴി. അതെങ്ങനെയാ? ചേട്ടന്റെ കല്യാണം കഴിഞ്ഞിട്ട് അനിയന്റെ കല്യാണം ഉള്ളൂ എന്ന് പറഞ്ഞോണ്ട് ഇവൻ വാശി പിടിച്ചിരിക്കുക. ചേട്ടൻ തന്നെ ഒന്ന് പറഞ്ഞു കൊടുക്കും. അതെ അതെ, പെട്ടെന്ന് നടന്നു തന്നെ. ചേട്ടന്റെ കല്യാണം കഴിയണ്ടല്ലേ? ഞങ്ങൾ ഇറങ്ങിക്കോട്ടെ, ഇവിടെ കൊണ്ടുപോയിട്ട് വരാം. ചേട്ടൻ പോയിട്ട് വരാം. ഹെൽമെറ്റ് ഒന്നും വേണ്ടേ, വാ കയറ്, വണ്ടി കയറി. ചേട്ടായുടെ കാര്യം പറഞ്ഞ പിന്നെ അത് തന്നെ സംശയം. എനിക്ക് എന്റെ ചേട്ടായ ഫോൺ എടുത്തില്ല. ഫസ്റ്റ് വീട്ടിൽ വെച്ച് മറന്നുണ്ടാവും. വലിയ വിളിച്ചോ വേണ്ടേ? എടാ ചേട്ടായി, അവളുടെ ഫോൺ എവിടെ ഉണ്ടോന്ന് നോക്കി. ഇവിടെ ഇരിപ്പുണ്ട്. മറന്നു പോയതാ. ഒരു കാര്യം ചെയ്യാം, ഞങ്ങളിപ്പോൾ അങ്ങ് വരാവേ. അല്ല, നിങ്ങൾ ഇനിയിപ്പോൾ ഇങ്ങ് വരാൻ നിൽക്കട്ടെ, ഞാൻ കൊണ്ടുവന്ന് നിൽക്കാം. ഓക്കെ, ഞാനിപ്പോൾ എത്താം. അന്നെങ്കിൽ പോരാ, ഞങ്ങൾ ഈ NH റോഡിലുണ്ട്. ഓക്കെ ചേട്ടാ, ഇങ്ങോട്ട് വരാം. ഹെൽമെറ്റ് അവരുണ്ട്. ഇവിടെ വരെ അല്ലേ ഉള്ളൂ, ഹെൽമെറ്റ് ഇല്ലാതെ അങ്ങ് പോകാം. വാനം പോലെ ഒരു 100 കൈ നീട്ടി മാറിൽ ചേർക്കാം നിറതിങ്കളായി ഏതോ ഒരു വിധിയാ മുന്നിൽ ഇരുൾ മൂടിയാ. ആൾക്കാരൊക്കെ വന്നു തുടങ്ങി. ഉണ്ണി ചേട്ടനെ കുളിപ്പിക്കണ്ടേ? ചേട്ടനെ എല്ലാ ദിവസവും ഞാനല്ലേ കുളിപ്പിക്കുന്നേ. കുളിപ്പിച്ചോളാം. മുളം തണ്ടായി മുറിഞ്ഞ മനം തഴുകുന്ന പാട്ടു ഞാൻ മറന്നേക്കുനൊമ്പരം ഒരു കുരുന്നു കുമ്പിളിലേക്കിടം കനിവാർന്ന സാന്ത്വന